കണ്ണൂരിൽ 5 വയസ്സുകാരി നാടോടി ബാലിക പീഡനത്തിന് ഇരയായി. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ആയിക്കര സ്വദേശി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദാംശങ്ങളുമായി എൻ കെ ഷിജു ചേരുന്നു. ഷിജു, ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ആ കിഷോർ, ഇന്നലെ രാത്രി 2:30 ഏതാണ്ട് ഇന്ന് പുലർച്ചെ 2:30 കൂടിയാണ് കുട്ടിയെ കാണാനില്ലെന്ന വിവരം ഈ കുട്ടിയുടെ മാതാപിതാക്കൾ അറിയുന്നത്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ നഗരത്തിലെ ഒരു കടവരാന്തയിലായിരുന്നു ഈ കുടുംബം താമസിച്ചുകൊണ്ടിരുന്നത്. ഈ കുട്ടി രക്ഷിതാക്കളുടെ കൂടെയായിരുന്നു ആ കുട്ടി കിടന്നുറങ്ങിയിരുന്നത്. പെട്ടെന്ന് രാത്രി കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ ആ കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. കുട്ടിക്ക് ആ പീഡനമേറ്റിരുന്നു. പീഡിപ്പിച്ച സന്തോഷം ഈ സമയം കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് രക്ഷിതാക്കൾ ടൗൺ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ഇതേ തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സന്തോഷ് കണ്ണൂർ ആയിക്കരയിൽ ആ മത്സ്യത്തൊഴിലാളിയായി ജോലി ചെയ്തു വരുന്ന ആളാണ്. ഇയാൾ തിരുവനന്തപുരം സ്വദേശിയാണെന്നാണ് ആ പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ഒരാൾ മാത്രമാണ് പങ്കാളിയായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് സന്തോഷിനെതിരെയുള്ള ആ കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് അറിയിക്കുന്നത്. കിഷോർ, ഷിജു, കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? കുട്ടിയിപ്പോ എവിടെയാണുള്ളത്? പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്കടക്കം വിധേയമാക്കി. കൂടുതൽ പരിക്കുകൾ കുട്ടിക്കില്ല, പക്ഷേ കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട്. കാര്യമായി ഏതെങ്കിലും തരത്തിൽ പേടിക്കാൻ തരത്തിലുള്ള ഏതെങ്കിലും പരിക്കില്ല എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. കുട്ടിയെ ആശുപത്രിയിൽ തന്നെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം കൂടുതൽ കുട്ടിയുടെ രക്ഷിതാക്കളിൽ നിന്നും കൂടുതൽ തെളിവെടുക്കാൻ പോലീസ് എത്തിച്ചേരും. അതിനുശേഷം കൂടുതൽ പേർ ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നു. ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം അനുസരിച്ച് ഒരാൾ മാത്രമാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചതെന്നാണ് കിഷോർ. ശരി ശരി.